ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോ കുറച്ച് ലേറ്റായി. ഞാൻ 2 ദിവസമായിട്ടുള്ളൂ നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയിട്ട്. 14 ഡേയ്സ് ഖത്തറിൽ ഹോട്ടൽ ക്വാറന്റൈനൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റുന്നത്. ഇനി അങ്ങോട്ട് സ്ഥിരമായിട്ട് മുമ്പത്തെ പോലെ തന്നെ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും റിപ്ലൈ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ അതിനൊക്കെ നമ്മൾ റിപ്ലൈ ചെയ്യുന്നതാണ്. അതുകൂടാതെ ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു വാട്സപ്പ് നമ്പർ തന്നിരുന്നു. പലരും അതിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ സിം ഇവിടെ യൂസ് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ ആ വാട്സപ്പ് എനിക്ക് ഉപയോഗിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് പുതിയൊരു വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. 8547353535 8547353535. അപ്പോൾ മുമ്പ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തവരും ഇനി കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവരും ഓൺലൈൻ ക്ലാസ് അങ്ങനെ താല്പര്യമുള്ളവരൊക്കെ ഈ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. മുമ്പ് കോൺടാക്ട് ചെയ്തവരും ഒന്നും കൂടി മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ നമ്മുടെ വീഡിയോയുടെ പുതിയൊരു ഭാഗം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ലാപ്ടോപ്പിൻ്റെ സർക്യൂട്ടിലേക്ക് അല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെ വർക്കിങ്ങിലേക്ക് ഒന്നുകൂടെ അടുത്ത് വരാൻ പോവാണ്. ഞാൻ ചിപ്പ് ലെവൽ സർവീസ് പഠിച്ചത് ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നല്ല. എനിക്ക് കുറച്ച് ബേസിക് ഇലക്ട്രോണിക്സ് അറിയായിരുന്നു, ഡിജിറ്റൽ ഇലക്ട്രോണിക്സിൻ്റെ ബേസിക്കൊക്കെ അറിയാമായിരുന്നു. അങ്ങനെ ഒരു ലാപ്ടോപ്പ് റിപ്പയർ ചെയ്യുന്ന ഷോപ്പിൽ വർക്ക് ചെയ്യാൻ ചാൻസ് കിട്ടി, അങ്ങനെ പഠിച്ചതാണ്. ഇപ്പോഴും പഠിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, എല്ലാം പൂർണ്ണമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബേസിക് ഇലക്ട്രോണിക്സ് അറിയാവുന്ന ഏതൊരാൾക്കും ഇത് പഠിച്ചെടുക്കാൻ സാധിക്കും. പക്ഷേ പ്രാക്ടിക്കൽ വളരെ പ്രധാനപ്പെട്ടെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ ഇത് പഠിച്ചെടുക്കാൻ പറ്റുന്നതിനാണ് എൻ്റെ വിശ്വാസം. ബേസിക് ഇലക്ട്രോണിക്സ് അറിയാവുന്ന ഏതൊരാൾക്കും ഇത് പഠിച്ചെടുക്കാൻ പറ്റുന്നതിനാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാൻ ഇതേപോലെ എവിടെയും പഠിക്കാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിച്ച പലരും ഒരു വീഡിയോ കാണുന്നുണ്ടാവും, പല യൂട്യൂബ് ചാനലിൽ കാണുന്ന വീഡിയോ ഉണ്ടാവും, അതുപോലെ എവിടെയെങ്കിലും പഠിച്ചിറങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ പഠിച്ച പല വാക്കുകളും ഒരുപക്ഷെ എനിക്കറിയില്ലായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിലായിരിക്കും വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന വാക്കുകളും അതുപോലെ തന്നെ നോർമലായിട്ട് സാധാരണ ഒരു ടെക്നീഷ്യന്മാർ യൂസ് ചെയ്യുന്ന ആ വേർഡുകൾ മാത്രമായിരിക്കും. അതല്ലാതെ തിയറിക്കലായിട്ട് പറയുന്ന പല വാക്കുകളും പറയില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ലാപ്ടോപ്പിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന്, ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന i3, i5, i7, i9 പോലത്തെ ഒരു ലാപ്ടോപ്പിൻ്റെ ഒരു ഫോർമാറ്റ്. രണ്ടാമത്തേത് അതിൻ്റെ മുന്നേ ഉപയോഗിച്ചിരുന്ന കോർട്ടുഡിയോ, സെൻട്രിനോ, ഡ്യുവൽ കോർ പോലുള്ള മറ്റൊരു ഫോർമാറ്റ്. ഈ രണ്ടിലും ഏകദേശം 70% സെയിമാണ്, 30% ഡിഫറൻ്റ് ആണ്. ഈ 70% സെയിം ആയതുകൊണ്ട് തന്നെ ഈ കോർട്ടുഡിയോ ലാപ്ടോപ്പ് വെച്ച് പഠിക്കുകയായിരിക്കും ഏറ്റവും എളുപ്പം. കാരണം കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കുന്നത് ഈ കോർട്ടുഡിയോ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ സ്റ്റാർട്ടിംഗ് എല്ലാം ആദ്യത്തെ വീഡിയോകളൊക്കെ ഈ കോർട്ടുഡിയോ ലാപ്ടോപ്പ് വെച്ചായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഇന്ന് മുതൽ നമ്മൾ പുതിയൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതായത് ലാപ്ടോപ്പിനെ ഒന്നുകൂടെ അടുത്തറിയാൻ പോകുന്നു. ലാപ്ടോപ്പിൻ്റെ സർക്യൂട്ട്, ലാപ്ടോപ്പിൻ്റെ വർക്കിംഗ്, ഇതൊക്കെ കുറച്ചുകൂടെ അടുത്ത് പറയാൻ വേണ്ടി പോവാണ്. മിക്ക ലാപ്ടോപ്പും വർക്ക് ചെയ്യുന്നത് ഒന്നുകിൽ 18.5 വോൾട്ട്, അല്ലെങ്കിൽ 19 വോൾട്ട്, അല്ലെങ്കിൽ 19.5 വോൾട്ട്, അല്ലെങ്കിൽ 20 വോൾട്ട്. ഈ നാലിലേതെങ്കിലും ഒരു വോൾട്ടേജിലായിരിക്കും മിക്ക ലാപ്ടോപ്പും വർക്ക് ചെയ്യുന്നത്. സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ 4 വോൾട്ടേജ് പല ലാപ്ടോപ്പിലും പല വോൾട്ടേജ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ചിപ്പ് ലെവൽ സർവീസ് പഠിക്കുമ്പോൾ നമ്മളതിനെ 19 വോൾട്ട് എന്നുള്ള ഒറ്റ വാക്കായിട്ടാണ് പറയല്. ഈ നാല് ലാപ്ടോപ്പ് ചെക്ക് ചെയ്യണമെങ്കിലും ഇപ്പോൾ 18.5 വോൾട്ടിൻ്റെ ഒരു ലാപ്ടോപ്പ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പറയൽ 19 വോൾട്ട് തന്നെ ആയിരിക്കും. 19.5 വോൾട്ട് ചെക്ക് ചെയ്യുന്ന ലാപ്ടോപ്പാണെങ്കിൽ നമ്മൾ പറയൽ 19 വോൾട്ട് ആയിരിക്കും. അതിൻ്റെ വോൾട്ടേജ് ഡിഫറൻസ് ഉണ്ടാവും. പക്ഷേ ഏത് 4 ലാപ്ടോപ്പ് ഈ 4 വോൾട്ടേജിലും വർക്ക് ചെയ്യും. ലാപ്ടോപ്പ് വർക്ക് ചെയ്യുന്നത് 2 പവറിലാണ്. ഒന്ന് ബാറ്ററിയിൽ, മറ്റൊന്ന് അഡാപ്റ്ററിൽ. ഇപ്പം നമ്മൾ ലാപ്ടോപ്പ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ബാറ്ററി ഒരു 10% താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ മെസ്സേജ് വരും ബാറ്ററിയിലോ അഡാപ്റ്റർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ അഡാപ്റ്റർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ബാറ്ററി ആദ്യം ആ ലാപ്ടോപ്പ് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ഡിസ്കണക്ട് ആയിട്ട് അഡാപ്റ്ററിൽ വർക്ക് ചെയ്യാൻ തുടങ്ങും. എന്നിട്ട് ബാറ്ററി ചാർജ് ആവാൻ തുടങ്ങും. സെയിം ഇത് ഒരു ബാറ്ററി ഒരു 60%, 70%, 80% ഒക്കെ ആണെങ്കിൽ പോലും സെയിം ആണ്. അഡാപ്റ്റർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ലാപ്ടോപ്പ് അഡാപ്റ്ററിലേക്ക് വർക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാറ്ററി ചാർജ് ആവുകയും ചെയ്യും. പക്ഷേ ബാറ്ററി ഒരു 100% ഉള്ളൊരു ബാറ്ററി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അഡാപ്റ്റർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ സിസ്റ്റം സെയിം അഡാപ്റ്ററിൽ വർക്ക് ചെയ്യും, പക്ഷേ ചാർജ് ആവില്ല. ഒരു അഡാപ്റ്റർ കണക്ട് ചെയ്ത ഉടനെ തന്നെ ഈ ലാപ്ടോപ്പ് ചാർജ് ആവും, അല്ലെങ്കിൽ അഡാപ്റ്ററിൽ കണക്ട് ആവും, ഡിസ്കണക്ട് ആവും, അങ്ങനെയൊന്നുമില്ല. ഇതിന് കറക്റ്റായിട്ട് ഒരു സർക്യൂട്ടും ഇതിനൊരു വർക്കിംഗ് ഒരു തിയറി ഉണ്ട്. ലാപ്ടോപ്പിൽ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്ന ഒരു ഭാഗങ്ങളിലൊന്നാണ് ഈ ലാപ്ടോപ്പിൻ്റെ ഏറ്റവും ആദ്യം വരുന്ന ഈ ഒരു ഭാഗം. അതായത് ലാപ്ടോപ്പിൻ്റെ പവർ അഡാപ്റ്റർ
ബാറ്ററി, ചാർജിങ്, അതുകൂടെ തന്നെ ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്യുന്നത് കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ വരുന്ന ലാപ്ടോപ്പിൻ്റെ ഏറ്റവും ആദ്യം വരുന്ന ഭാഗം. നമ്മൾ ഈ ഒരു അടുത്ത വീഡിയോയിൽ പറഞ്ഞു പോകുന്നത് ഇങ്ങനെയൊരു ഭാഗങ്ങൾ. ഏറ്റവും ആദ്യം വരുന്ന ലാപ്ടോപ്പിൻ്റെ ഏറ്റവും ആദ്യം വരുന്ന ഭാഗമാണ് പവർ ജാക്ക്. അത് കഴിഞ്ഞിട്ട് വരുന്ന ഈ സ്വിച്ചിങ്, ചാർജിങ്, ബാറ്ററി സെലക്ഷൻ, ഇതൊക്കെ. അതായത് ലാപ്ടോപ്പിൽ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ള, അതായത് i7 ആണെങ്കിൽ ആ സീരീസ് ആണെങ്കിലും കോട്ടയുടെ ഏത് സീരീസ് ആണെങ്കിലും ഈ ഒരു ഭാഗം സെയിം ആണ്. അതായത് ഈ ചാർജിങ്ങിൻ്റെ, ബാറ്ററിയുടെ ഈ ഒരു ഭാഗം എത്ര 20 വർഷം മുമ്പുള്ള ലാപ്ടോപ്പ് ആണെങ്കിൽ പോലും സെയിം വർക്കിംഗ് ആണ്, സെയിം തിയറിയാണ് അതിൻ്റെ വർക്കിംഗ്. സർക്യൂട്ടും സെയിം ആണ്, പക്ഷേ അതിൽ ഉപയോഗിക്കുന്ന ചിപ്പ് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. IC വ്യത്യാസം ഉണ്ടാവും. മുമ്പ് ഉപയോഗിക്കുന്ന IC അല്ല ഇന്നത്തെ ഉപയോഗിക്കുന്ന IC. ഒരുപാട് ഡിഫറൻസ് ICയിൽ വന്നിട്ടുണ്ട്. അതല്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം ആണ്. എത്ര കാലം മുമ്പുള്ള ലാപ്ടോപ്പാണ്, ഇതേ രീതിയാണ് അതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളുടെ അഡാപ്റ്റർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഈ ഒരു ഭാഗം ചെക്ക് ചെയ്യും. ഈ അഡാപ്റ്റർ കണക്ട് ആയിട്ടുണ്ടോ, എത്ര വോൾട്ടേജ് വരുന്നുണ്ട് എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ, ആവശ്യമായ വോൾട്ടേജ് ആണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ ഈ IC അതിൻ്റെ ഒരു ഔട്ട്പുട്ടിൽ അത് ഒരു ഇൻഫോം ചെയ്യും, ഇതാ വോൾട്ടേജ് വന്നിട്ടുണ്ട്, അഡാപ്റ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്, കറക്റ്റ് ആവശ്യമായ വോൾട്ടേജ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യുന്നത് അതിനെ ബാറ്ററിനെ സ്വിച്ച് ചെയ്തിട്ട് അഡാപ്റ്ററിലേക്ക് സ്വിച്ച് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ബാറ്ററി ചെക്ക് ചെയ്യും. ബാറ്ററി എത്ര വോൾട്ടേജ് ഉണ്ട്, ബാറ്ററി ചാർജ് ആകണോ, ചാർജ് ആവശ്യമുണ്ടോ, എത്ര % വോൾട്ടേജ് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ബാറ്ററി ലോ വോൾട്ടേജ് ആണ്, ബാറ്ററി ചാർജ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ IC അത് ബാറ്ററി ചാർജ് ചെയ്യാൻ തുടങ്ങും. ബാറ്ററി ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ബാറ്ററി ചാർജ് ആവില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഈ വരുന്ന പവർ ജാക്കുന്ന അല്ലെങ്കിൽ പവർ കൊടുത്ത് വരുന്ന വോൾട്ടേജ് ചെക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ കമ്പയർ ചെയ്യുന്ന, അവിടെ ഒരു റെഫറൻസ് വോൾട്ടേജ് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഏതൊരു ലാപ്ടോപ്പ് ആണെങ്കിലും ആ IC ഒരു റെഫറൻസ് വോൾട്ടേജ് ഉണ്ടാവും. ആ റെഫറൻസ് വോൾട്ടേജ് വന്നാൽ മാത്രമാണ് ഇത് കാണിക്കുള്ളൂ ബാറ്ററി അഡാപ്റ്റർ കണക്ട് ആയിട്ടുണ്ടെന്നുള്ളത്. ഇനി ഈ ഒരു ഭാഗമാണെന്നുണ്ടെങ്കിൽ, അതായത് സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ഈ ഒരു ഭാഗം, ഈ ചെക്ക് ചെയ്യുന്ന ഭാഗം, നമ്മൾ അഡാപ്റ്റർ കണക്ട് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്ന ഒരു ഭാഗം എന്തെങ്കിലും കാരണവശാൽ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ, അവിടെ ഏതെങ്കിലും ഒരു ചെറിയൊരു കമ്പോണൻസ് മിസ്സായി കഴിഞ്ഞാൽ, അത് ആ ഒരു കമ്പോണൻസ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ലാപ്ടോപ്പ് അഡാപ്റ്റർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ സിസ്റ്റം ഡിറ്റക്ട് ചെയ്യില്ല. അങ്ങനെ അഡാപ്റ്റർ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് സിസ്റ്റം ഡിറ്റക്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സിസ്റ്റം ഓൺ ആകില്ല. ഒരുപാട് കസ്റ്റമർ വന്നിട്ട് പറയും, ഇതിൽ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ആണെങ്കിലൊക്കെ അവർക്ക് അറിയാമായിരിക്കും, ഇന്നലെ വരെ ഞാൻ ലാപ്ടോപ്പ് വർക്ക് ചെയ്തിരുന്നു, ബാറ്ററിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, രാത്രി ബാറ്ററി കഴിഞ്ഞ് ഓഫായിപ്പോയി, പിന്നെ ഓൺ ആയിട്ടില്ല എന്ന്. എന്നാൽ ഇതേ ലാപ്ടോപ്പ് ഇതേ കസ്റ്റമർ പറയും, എൻ്റെ വീട്ടിൽ ഇതേപോലത്തെ സെയിം സിസ്റ്റം ഇരിക്കുന്നുണ്ട്, ഞാൻ അതിൻ്റെ ബാറ്ററി എടുത്തിട്ട് ഈ ലാപ്ടോപ്പിലെ ബാറ്ററി, ഞാൻ ആ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി എടുത്തിട്ട് ഈ ലാപ്ടോപ്പിൽ കണക്ട് ചെയ്തപ്പോൾ ഈ ലാപ്ടോപ്പ് ഓണായി. അതായത് ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ സിസ്റ്റം ഓണാവും, എന്നാൽ ലാപ്ടോപ്പ് പവർ അഡാപ്റ്റർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓണാവില്ല. ഇതിൻ്റെ കാരണം ഈ ഒരു കാരണമാണ്. ലാപ്ടോപ്പിൽ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്ന ഒരു ഭാഗം കൂടിയാണ്, അത് മുമ്പ് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാം. ബോർഡ് ചെക്ക് ചെയ്ത് കാണിക്കാം, സർക്യൂട്ട് കാണിക്കാം, സ്കീമാറ്റിക് കാണിക്കാം, ബോർഡിൽ എങ്ങനെ ഇത് വരുന്നൊക്കെ കാണിക്കാം. ഇപ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടി കംപ്ലീറ്റ് ബോർഡിൻ്റെ ഒരു ലാപ്ടോപ്പിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. നമ്മൾ പവർ കണക്ട് ചെയ്ത ഉടനെ തന്നെ ഇതിൻ്റെ ഒരു സർക്യൂട്ട് ഇത് ചെക്ക് ചെയ്യും, ഇത്ര വോൾട്ടേജ് വന്നിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്. ആ ഭാഗത്തൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഈ ICക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കില്ല ഇങ്ങനെ ഒരു അഡാപ്റ്റർ കണക്ട് ചെയ്തായിട്ട്. അതുകൊണ്ട് തന്നെ സിസ്റ്റം ഓൺ ആകില്ല. ഇവിടെ 2 കാര്യങ്ങൾ പറയുന്നുണ്ട്, 2 വാക്കുകൾ. മുമ്പ് നമ്മൾ പറഞ്ഞ 19 വോൾട്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ സ്റ്റാർട്ടിങ്ങിൽ ഇത് ചെക്ക് ചെയ്യുന്ന ഭാഗം, ആ ഭാഗത്തിനെ പറയുന്ന പേരാണ് AC ഇൻ. ഏത് ലാപ്ടോപ്പ് ആണെങ്കിലും അതിന് സ്കീമാറ്റിക് പഠിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് AC ഇൻ. അതായത് ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞത്, നമ്മൾ അഡാപ്റ്റർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അഡാപ്റ്റർ കണക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗം ഉപയോഗിക്കുന്നത്. ഈ ഭാഗമാണ് ചെക്ക് ചെയ്യുന്നത്, അഡാപ്റ്റർ കണക്ട് ചെയ്തിട്ടുണ്ടോ, കറക്റ്റ് വോൾട്ടേജ് ഉണ്ടോ എന്നുണ്ടെങ്കിൽ. അങ്ങനെ അഡാപ്റ്റർ കണക്ട് ചെയ്തിട്ടുണ്ട് ഈ ഭാഗം ചെക്ക് ചെയ്തിട്ട് ഓക്കെ എന്നുണ്ടെങ്കിൽ ഈ ഒരു ഈ ICയുടെ ഔട്ട്പുട്ടിൽ വേറൊരു പിന്നിൽ AC OK എന്ന് പറഞ്ഞിട്ടൊരു പിന്ന് വരും. അത് ലാപ്ടോപ്പിൽ അഡാപ്റ്റർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം, അതിൻ്റെ ആദ്യത്തെ ഭാഗമായ അത് കമ്പയർ ചെയ്യുന്ന ഭാഗം, ചെക്ക് ചെയ്യുന്ന ഭാഗം ഓക്കെ എന്നുണ്ടെങ്കിൽ, രണ്ടാമത്തെ ഭാഗമായിട്ടുള്ള ഔട്ട്പുട്ട് ഓക്കെ എന്ന് പറയുന്ന ഭാഗം ഓക്കെ എന്നുണ്ടെങ്കിൽ ഒരു സിഗ്നൽ നമ്മുടെ ചിപ്പ് സെറ്റിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ IO കൺട്രോളിലേക്ക് പോകും.
ഇതിലേതെങ്കിലും ഒരു ഭാഗം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ആദ്യം ചെക്ക് ചെയ്യുന്ന ഭാഗം, അതല്ലെങ്കിൽ ഇത് IO കൺട്രോളിലേക്ക് അല്ലെങ്കിൽ ചിപ്സെറ്റിലേക്ക് പോകുന്ന ഭാഗം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ അഡാപ്റ്റർ കണക്ട് ചെയ്യും. ലാപ്ടോപ്പിൽ എല്ലാ വോൾട്ടേജും ഉണ്ടാവും, പക്ഷെ ഓണാകില്ല. അതിനുള്ള കാരണം ഈ ഒരൊറ്റ കാരണമാണ്. അതായത് നമ്മൾ അഡാപ്റ്റർ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അഡാപ്റ്റർ കണക്ട് ചെയ്തതായിട്ട് സിസ്റ്റത്തിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ സാധിക്കാതെ വരുമ്പോൾ സിസ്റ്റം ഓണാക്കില്ല. നമ്മൾ ആദ്യം പറഞ്ഞത് AC ഇന്ന്, രണ്ടാമത് ഔട്ട്പുട്ട് ഇൻപുട്ട് കറക്റ്റാണ് എന്ന് കാണിക്കുന്ന സിഗ്നൽ AC OK. ഈ രണ്ട് വേർഡും വളരെ പ്രധാനപ്പെട്ടാണ്. ഏത് സ്കീമാറ്റിക് എടുക്കുകയാണെങ്കിലും ഏറ്റവും ആദ്യം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വാക്കാണ് AC ഇന്നും AC OK. നമ്മുടെ ലാപ്ടോപ്പിൻ്റെ ചിപ്പ് സെറ്റ് ആണെങ്കിലും CPU ആണെങ്കിലും ഒക്കെ അത് അഡാപ്റ്ററിലും ബാറ്ററിയിലും വർക്ക് ചെയ്യാൻ വേണ്ടി പ്രത്യേകമായിട്ട് അതിനകത്ത് സെറ്റിങ്സ് വേറെ ചെയ്തിട്ടുണ്ട്. അഡാപ്റ്ററിലാണെങ്കിൽ അതിൻ്റെ സെറ്റിങ്സ് വേറെ ആയിരിക്കും, ബാറ്ററിയിലാണെങ്കിൽ വേറെ സെറ്റിങ്സ് ആയിരിക്കും. എല്ലാ കാര്യത്തിലുള്ള ചില കാര്യങ്ങളിലെങ്കിലും നമുക്കറിയാം, ബാറ്ററി ലാപ്ടോപ്പ് ഷട്ട് ഡൗൺ ചെയ്യുന്നത് ബാറ്ററിയിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഷട്ട് ഡൗൺ ചെയ്യും, സ്ക്രീൻ ഓഫ് ആവും. അഡാപ്റ്ററിലാണെങ്കിൽ അങ്ങനെ ചെയ്യില്ല. ഇതൊക്കെ ലാപ്ടോപ്പിന് മനസ്സിലാകുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ്. ഈ ഒരു ഭാഗത്തു നിന്നാണ് അഡാപ്റ്റർ കണക്ട് ചെയ്തിട്ടുണ്ടോ, അഡാപ്റ്ററിലാണോ ലാപ്ടോപ്പ് വർക്ക് ചെയ്യുന്നത്, ബാറ്ററിയിലാണോ ലാപ്ടോപ്പ് വർക്ക് ചെയ്യുന്നത് മനസ്സിലാകുന്നത്. അപ്പോൾ ആദ്യം അഡാപ്റ്ററിൽ പവർ വരുന്നു, അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗം ചെക്ക് ചെയ്യുന്നു, അഡാപ്റ്റർ കറക്റ്റ് ആണെന്ന് ചെക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഈ IC അതിൻ്റെ ഔട്ട്പുട്ടിൽ അഡാപ്റ്റർ ഓക്കെയാണ്, കറണ്ട് ഓക്കെയാണ്, എല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് കൊടുക്കുന്നു. ഇത് വന്നാൽ മാത്രമാണ് സിസ്റ്റം ഓൺ ആവുള്ളൂ. ഇനി ഈ ഒരു ഭാഗത്ത് നമ്മൾ എന്നും എല്ലാ ലാപ്ടോപ്പിലും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ഒന്ന് AC ഇന്ന്, രണ്ട് AC OK, മൂന്നാമത്തെ ചാർജിങ്ങുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ലാപ്ടോപ്പിൻ്റെ ഏറ്റവും ആദ്യം വരുന്ന ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം. ലാപ്ടോപ്പ് ചാർജ് ചെയ്യുന്നുണ്ടെങ്കിൽ വെറുതെ ലാപ്ടോപ്പ് ബാറ്ററി ചാർജ് ചെയ്യലാണ്. ലാപ്ടോപ്പ് റീഡ് ചെയ്യും, ലാപ്ടോപ്പിൻ്റെ ബാറ്ററി റീഡ് ചെയ്യും. ലാപ്ടോപ്പിൻ്റെ ബാറ്ററിൻ്റെ അകത്ത് ഒരുപാട് സെല്ലുകളുണ്ട്. അതുകൂടാതെ അതിൻ്റെ അകത്ത് വേറൊരു ചെറിയ മദർ ബോർഡും കൂടെ ഉണ്ടാവും. ഈ ലാപ്ടോപ്പിൻ്റെ എത്ര സെല്ലുണ്ട്, എത്ര വോൾട്ടേജിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഒരു ബാറ്ററി അതിൻ്റെ അകത്ത് ഒരു 3 വോൾട്ടോ 4 വോൾട്ടോ ഉള്ളതെന്നുണ്ടെങ്കിൽ ആദ്യം അത് റീഡ് ചെയ്യും, എത്ര വോൾട്ടേജ് ഉണ്ട്, എത്ര സെല്ലുണ്ട്. എന്നിട്ട് അതനുസരിച്ചിട്ടാണ് ഈ ചാർജിങ് IC അതിന് വോൾട്ടേജ് കൂട്ടിക്കൊണ്ടേയിരിക്കുന്നത്. വോൾട്ടേജ് കൂടുന്തോറും വോൾട്ടേജ് കൂട്ടിക്കൊണ്ടേയിരിക്കും. എപ്പോൾ വോൾട്ടേജ് ഫുള്ളാവുന്നോ ബാറ്ററി ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും. അതല്ലാതെ ബാറ്ററി പവർ കൊടുത്തുകൊണ്ട് ഫുൾ ടൈം അഡാപ്റ്റർ കണക്ട് ചെയ്തുകൊണ്ട് ബാറ്ററി കൂടുതൽ ഫുൾ ടൈം ചാർജ് ആവുന്നില്ല. ബാറ്ററി എപ്പോൾ ഫുള്ളാവുന്നോ ബാറ്ററി അപ്പോൾ ചാർജിങ് കട്ട് ഓഫ് ആവും. അതേസമയം ഫുൾ ടൈം നമ്മൾ അഡാപ്റ്റർ കണക്ട് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ബാറ്ററി തീരെ യൂസ് ചെയ്യാത്തത് കൊണ്ട് ബാറ്ററി കംപ്ലൈൻ്റ് ആകും. അതല്ലാതെ ബാറ്ററി അഡാപ്റ്റർ ഫുൾ ടൈം കണക്ട് ചെയ്തിട്ട് ഇട്ടിരിക്കുന്നത് കൊണ്ട് ലാപ്ടോപ്പിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആവില്ല. അപ്പോൾ ഇതൊക്കെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും ആദ്യം അഡാപ്റ്റർ ചെക്ക് ചെയ്യുന്നു, അത് കഴിഞ്ഞ് അഡാപ്റ്റർ ഓക്കെ ആണെങ്കിൽ മെസ്സേജ് കൊടുക്കുന്നു. ഈ മെസ്സേജ് ഇവിടെ നമുക്കിപ്പോൾ വലിയ ആവശ്യമില്ലെങ്കിലും സിസ്റ്റം ഓൺ ആകണമെന്നുണ്ടെങ്കിൽ ഈ മെസ്സേജ് നിർബന്ധമാണ്. അഡാപ്റ്ററിൽ സിസ്റ്റം ഓൺ ആകണമെന്നുണ്ടെങ്കിൽ ഈ മെസ്സേജ് നിർബന്ധമാണ്. ഈ ഒരു കാര്യത്തിനാണ് പലരും നമ്മൾ ഷോപ്പിൽ പോകുമ്പോൾ പറയുന്നത് ചാർജിങ് IC കംപ്ലൈൻ്റ് ആണ്. ഈ IC ചാർജിങ് IC തന്നെയാണ്, പക്ഷേ ഈ IC ചെയ്യുന്നത് ചാർജിങ് മാത്രമല്ല, ഇങ്ങനെ ഒരുപാട് കാര്യം ചെയ്യണം. ഇത് മാക്കിലാണെങ്കിലും സെയിം ആണ്, പക്ഷേ മാക്കിൽ കുറച്ചുകൂടെ എക്സ്ട്രാ 1-2 കാര്യങ്ങളുണ്ട്. സെയിം പരിപാടി തന്നെ മാക്കിലും ചെയ്യുന്നത്. AC ഡിറ്റക്ട് ചെയ്യും, AC OK ആണ്, അഡാപ്റ്റർ OK ആണെങ്കിൽ അതിൻ്റെ ഔട്ട്പുട്ടിൽ AC OK സിഗ്നൽ വരും. ആ സിഗ്നൽ ഓണെങ്കിൽ മാത്രമേ ലാപ്ടോപ്പ് ഓൺ ആവും, അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ലാപ്ടോപ്പ് അഡാപ്റ്ററിൽ ഓൺ ആവില്ല. ഈ ലാപ്ടോപ്പിൻ്റെ സ്വിച്ചിങ് ഇതുപോലുള്ള ഈ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതുണ്ട്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് ഇത് മാത്രമാണ്, ലാപ്ടോപ്പിൻ്റെ ഏറ്റവും ഫസ്റ്റ് വരുന്ന ഭാഗം. ഇത് വരച്ച് കാണിക്കേണ്ട കാര്യങ്ങളാണ്. ശരിക്കും നിങ്ങൾക്ക് വരച്ച് മനസ്സിലാക്കി തരേണ്ടതാണ്, പക്ഷെ ഇപ്പോൾ വരച്ച് മനസ്സിലാക്കി തരാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ ഭാവിയിൽ വേണമെങ്കിൽ ചെയ്യാം, വരച്ച് മനസ്സിലാക്കി തരാം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളത്. എന്തായാലും ഇത് ബോർഡിൽ കാണിക്കും കേട്ടോ, സ്കീമാറ്റിക് ആയിട്ടും ബോർഡിലും കാണിച്ചു തരും എങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം. ആദ്യം ലാപ്ടോപ്പിൽ പവർ കണക്ട് ചെയ്യും. പവർ കണക്ട് ചെയ്ത് ഉടനെ അത് ആ വോൾട്ടേജ് ഈ ഫസ്റ്റിലെ AC ഇൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗം അത് കമ്പയർ ചെയ്യും. അവിടെ റെഫറൻസ് വോൾട്ടേജ് സെറ്റ് ചെയ്തിട്ടും അതിനെപ്പറ്റി നിങ്ങൾ പാലിയൊക്കെ വേണ്ട, ആ ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുണ്ടാവും ഓൾറെഡി. അത് സെറ്റ് ചെയ്തത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ IC ഒരു ഔട്ട്പുട്ട് സിഗ്നൽ കൊടുക്കും, AC OK. ഈ AC OK സിഗ്നൽ കൊടുത്തു കഴിഞ്ഞാലാണ് ലാപ്ടോപ്പിൻ്റെ ചിപ്പ് സെറ്റിനും മറ്റുള്ള ഭാഗത്തും മനസ്സിലാക്കുന്നത് അഡാപ്റ്റർ കണക്ട് ആയിട്ടുണ്ട്. ഉടനെ അഡാപ്റ്റർ ബാറ്ററിൻ്റെ മാറി അഡാപ്റ്ററിലേക്ക് പവർ സ്വിച്ച് ചെയ്യും. പിന്നീട് ഈ IC തന്നെ ബാറ്ററി ചെക്ക് ചെയ്യും, ബാറ്ററിയിൽ എത്ര വോൾട്ടേജ് ഉണ്ട്, ബാറ്ററി ചാർജ് ചെയ്യണോ വേണ്ടത് എന്നുള്ളത്. അങ്ങനെ ബാറ്ററി ചെയ്യണം എന്നുണ്ടെങ്കിൽ ബാറ്ററി ചാർജ് ചെയ്യും.
ഇങ്ങനെയാണ് ഈ സ്റ്റാർട്ടിങ്ങിലെ ഈ ഒരു സ്വിച്ചിങ്ങും ഈ ചാർജിങ്ങും വർക്ക് ചെയ്യുന്നത്. ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, എന്നാലും കുറച്ച് എന്തെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഭാഗം വരുമ്പോൾ കുറച്ചുകൂടി നമുക്ക് പറയാൻ പറ്റും. ഇനി ഈ ലാപ്ടോപ്പിൻ്റെ അപ്പോൾ നമ്മൾ അഡാപ്റ്റർ കണക്ട് ചെയ്തു, അല്ല ബാറ്ററി കണക്ട് ചെയ്തു, ബാറ്ററി സ്വിച്ച് ചെയ്തു, ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് പോകും. ഇതിൻ്റെ ഔട്ട്പുട്ടായിട്ട് വരുന്നത് മുമ്പ് നമ്മൾ പറഞ്ഞ ഒരു 19 വോൾട്ട് എന്നുള്ളതാണ്. അപ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാവും, ലാപ്ടോപ്പിൻ്റെ ബാറ്ററി വരുന്നത് അഡാപ്റ്റർ വരുന്നത് 19 വോൾട്ട് ആണെങ്കിൽ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി വരുന്നത് 10 വോൾട്ട് 11 വോൾട്ട് 12 വോൾട്ട് ഒക്കെയാണ്. പക്ഷേ നമ്മൾ സർക്യൂട്ടിൽ നമ്മൾ പറയുന്നത് ഇത് 19 വോൾട്ട് എന്നുള്ള ഒരൊറ്റ റെയിലായിരിക്കും, 90 വോൾട്ട് റെയിൽ. അത് ബാറ്ററി ആണെങ്കിൽ 12 വോൾട്ട് 11 വോൾട്ട് ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ പറയുന്നത് പഠിക്കാൻ വേണ്ടി നമുക്ക് എളുപ്പം അത് 19 വോൾട്ട് എന്നുള്ള ഒരു റെയിലായിരിക്കും പറയുന്നത്. ഈ ഒരു ഭാഗത്തിൻ്റെ മുമ്പ് നമ്മൾ പറഞ്ഞ ഈ ചാർജിങ് സെക്ഷൻ്റെ അല്ലെങ്കിൽ സ്വിച്ചിങ് സെക്ഷൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് വരുന്നത് ഈ പറയുന്ന 19 വോൾട്ട് റെയിൽ എന്നാണ്. ഈ 19 വോൾട്ട് ലാപ്ടോപ്പിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ടാവും. ലാപ്ടോപ്പിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വരുന്നൊരു ഭാഗമാണ് ഈ 19 വോൾട്ട്. ഈ 19 വോൾട്ട് കട്ടായി പോകുക എന്നുള്ളതും ലാപ്ടോപ്പിൻ്റെ ഏറ്റവും വലിയൊരു കോമൺ ആയിട്ടുള്ള വരുന്ന ഒരു മിസ്റ്റേക്കാണ്. ഈ 90 വോൾട്ട് സ്വിച്ച് ചെയ്യുന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞത്. ഇപ്പോൾ ലാപ്ടോപ്പ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബാറ്ററിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ലാപ്ടോപ്പ് വർക്ക് ചെയ്യുന്നത് 11 വോൾട്ടോ അല്ലെങ്കിൽ 12 വോൾട്ടോ ഒക്കെ ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് കരുതി നമ്മൾ അഡാപ്റ്ററിൽ 11 വോൾട്ടോ 12 വോൾട്ടോ കൊടുത്തു കഴിഞ്ഞാൽ വർക്ക് ചെയ്യില്ല. കാരണം മുമ്പ് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അവിടെ കമ്പയർ ചെയ്യും വോൾട്ടേജ്, എത്ര വോൾട്ടേജ് വേണം, അവിടെ റെഫറൻസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയും വോൾട്ടേജ് വന്നാൽ മാത്രമേ ഈ ലാപ്ടോപ്പിൻ്റെ ചാർജിങ്ങും ഇതൊക്കെ വർക്ക് ചെയ്യുള്ളൂ. ലാപ്ടോപ്പ് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന 11 വോൾട്ടിലാണ്. എന്നാൽ നമ്മൾ അഡാപ്റ്റർ കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ 11 വോൾട്ട് പോരാ, ഈ പറയുന്ന അത്രയും വോൾട്ട് തന്നെ 90 വോൾട്ട്, ആ 90 വോൾട്ട് അവിടെ വരെ തന്നെ വേണം. 90 വോൾട്ടിൽ 80 വോൾട്ടിലൊക്കെ വർക്ക് ചെയ്യും, ഏകദേശം ആ വോൾട്ട് തന്നെ വരണം. അത് ചെക്ക് ചെയ്യുന്നത് ഈ ഒരു ഭാഗമാണ്. അപ്പോൾ ലാപ്ടോപ്പിലെ ഏറ്റവും ആദ്യം വരുന്ന ചെക്ക് ചെയ്യുന്നൊരു ഭാഗം, ഒരു കമ്പയർ ചെയ്യുന്നൊരു ഭാഗം, വോൾട്ടേജ് കമ്പയർ ചെയ്യുന്നൊരു ഭാഗമാണ് ഈ അഡാപ്റ്റർ സെക്ഷൻ. ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്ന ചാർജിങ് AC കംപ്ലൈൻറ്റ്, ഈ ചാർജിങ് ACനാണ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിനെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് വീണ്ടും പുതിയ ക്ലാസ്സിൽ പറയാം. ഇപ്പം നമ്മൾ ഏറ്റവും ലാപ്ടോപ്പിൻ്റെ ഏറ്റവും ആദ്യത്തെ ഭാഗമാണ് പറഞ്ഞത്, ഏറ്റവും ആദ്യം ലാപ്ടോപ്പ് വരുന്ന ഭാഗമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി ഈ ഭാഗത്തിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ പറഞ്ഞു ഓൾറെഡി 19 വോൾട്ട്, ഒന്നെങ്കിൽ അഡാപ്റ്ററിൽ 90 വോൾട്ട് അല്ലെങ്കിൽ ബാറ്ററിന് പോകുന്ന 11 വോൾട്ട് 12 വോൾട്ട്. ഇത് നമ്മൾ പറയുന്നത് 90 വോൾട്ട് റെയിൽ എന്ന ഒറ്റ പേരിലാണ്. ഇതാണ് ഈ ഭാഗത്തിൻ്റെ ഔട്ട്പുട്ടായിട്ട് പോകുന്നത്. ഇനി അടുത്ത ഭാഗത്ത് നമ്മൾ ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗമായ ലാപ്ടോപ്പിലെ പ്രധാനപ്പെട്ട 5 വോൾട്ട് 3 വോൾട്ട് എന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗത്തിനെ പറ്റി പറയും. ഈ 19 വോൾട്ട് ലാപ്ടോപ്പിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നതാണ്. ഈ 19 വോൾട്ട് നിന്നുകൊണ്ടാണ് 5 വോൾട്ടും 3 വോൾട്ടും 1.8 വോൾട്ടും എല്ലാ വോൾട്ടും ഉണ്ടാക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഭാഗമാണ് 5 വോൾട്ട് 3 വോൾട്ട്. അപ്പോൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ 5 വോൾട്ട് 3 വോൾട്ടിനെ പറ്റി പറയും. എനിവേ എന്തെങ്കിലും കാരണവശാൽ ഇത് നിങ്ങൾക്ക് ഗ്രാഫിക്സ് ആയിട്ട് വരച്ച് കാണിച്ചു തരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ട്രൈ ചെയ്യും അടുത്ത ക്ലാസ്സിന്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുന്നോട്ട് പോകാം. അത് കഴിഞ്ഞിട്ട് ഈ ക്ലാസ് കംപ്ലീറ്റ് ഏകദേശം 4-5 ക്ലാസ് കഴിഞ്ഞ് ലാപ്ടോപ്പിൻ്റെ കംപ്ലീറ്റ് വർക്കിംഗ്, ലാപ്ടോപ്പിൻ്റെ സ്റ്റാർട്ടിങ് പറഞ്ഞ ലാപ്ടോപ്പ് സ്വിച്ചിങ്, അത് കഴിഞ്ഞ് 5 വോൾട്ട് 3 വോൾട്ട്, അത് കഴിഞ്ഞ് റാമിൻ്റെ വോൾട്ടേജ്, അത് കഴിഞ്ഞിട്ടുള്ള ഹാർഡ് ഡിസ്കിലേക്കുള്ള കൗണ്ടർ, CPU-ലേക്കുള്ള വോൾട്ട്, ഇതൊക്കെ പറഞ്ഞിങ്ങനെ ജസ്റ്റ് പറഞ്ഞു പോകട്ടോ. സർക്യൂട്ടോ സ്കിമാറ്റിക്കോ ഒന്നും കാണിക്കാതെ തന്നെ പറഞ്ഞു പോകും. ഈ പറഞ്ഞു പോയി ഏകദേശം മനസ്സിലാക്കിയതിന് ശേഷം പറ്റുകയെന്നുണ്ടെങ്കിൽ ഗ്രാഫിക്സ് ആയിട്ട് അല്ലെങ്കിൽ വരച്ചിട്ടോ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്കിമാറ്റിക്കിലേക്ക് കിടക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബോർഡിൽ കറക്റ്റായിട്ട് കാണിച്ച് ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ ഓരോ ഭാഗം കമ്പയർ ചെയ്യുന്ന ഭാഗം എവിടെയാണെന്നുള്ളതും, അത് കഴിഞ്ഞ് ഇത് AC ഒക്കെ കാണിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതും, ഈ AC ഒക്കെ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളതും, ചാർജ് ആവുന്നത് എങ്ങനെയെന്നും ചാർജിങ് റീഡ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് കാണിച്ചു തരും. സർക്യൂട്ടിൽ സ്കിമാറ്റിക്കിലും കാണിച്ചു തരും, ബോർഡിൽ കറക്റ്റായിട്ട് കാണിച്ചു തരും. എന്നിട്ട് മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ നിർത്താൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഓൺലൈൻ ക്ലാസ്സിന് താല്പര്യമുള്ളവർ ജസ്റ്റ് ഞാൻ താഴെ പറഞ്ഞ നമ്പറിൽ, മുമ്പ് പറഞ്ഞ നമ്പറിൽ 8547353535 എന്നുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.